ഞാനിവിടെ വന്നിരിക്കുന്നത് ഓസ്കി ടിപ്സുമായിട്ടാണ്. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. ഞാൻ യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒത്തിരി പേർക്ക് ഒത്തിരി ഡൗട്ട്സ് കാണും, ഒത്തിരി ആൻഷ്യസ് ആയിരിക്കും. ചില ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചില ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഓസ്കിക്ക് മുന്നേ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഒത്തിരി ആൻഷ്യസ് ആകാതെ, ഒത്തിരി ടെൻസ്ഡ് ആകാതെ നന്നായിട്ട് കാമായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്താന്ന് വെച്ചാൽ, നമ്മൾ കേരളത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നതാണെങ്കിലും നമുക്ക് തിയറി ബേസ്ഡ് ഉണ്ട്, നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അതൊക്കെ തന്നെയാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് എക്യുപ്മെൻസിലുള്ള ഡിഫറൻസ് മാത്രമേ ഇവിടെ പ്രധാനമായിട്ടുള്ളൂ. പിന്നെ കുറച്ചുകൂടെ തിയറി ബേസ്ഡ് ആയിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പേടിക്കേണ്ടതായിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഇവിടുത്തെ പാസ് റേറ്റൊക്കെ വളരെയധികം കൂടുതലാണ്. ഒന്ന് അടുത്ത ടിപ്പ് എന്ന് പറയേണ്ടുന്നത്, നമ്മൾ എക്സാമിന് മുന്നേ എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ഉണ്ടോ അതൊക്കെ നമ്മളൊന്ന് ഫെമിലറൈസ് ചെയ്യുക. അതായത് നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് ആയിരിക്കത്തില്ല ഇവിടെ വന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഫെമിലറൈസ് ചെയ്യുന്നത് നന്നായിട്ടിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എക്സാമിൻ്റെ അടുത്ത് ചോദിച്ച് ഡൗട്ട് ക്ലിയർ ആക്കുക. അതിനുശേഷം മാത്രമേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എക്സാമിനോടടുത്ത് പറയാകൂ. അത് കഴിഞ്ഞ് എക്സാമിനർ നമ്മുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ പറയും. എക്സാമിൻ്റെ അവർ ചിലപ്പോൾ ഓറിയൻറ്റേഷൻ തരും. അങ്ങനെയുള്ള എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അറ്റൻറ്റീവായിട്ട് അത് ലിസൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതർവൈസ് യു വിൽ മിസ് സംതിങ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഓസ്കിക്ക് പോകുമ്പം ഒരു പ്രൊഫഷണൽ അറ്റയറിൽ തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. എക്സാമിനർ നോക്കുമ്പോൾ നമ്മൾ നല്ല യൂണിഫോം, സോക്സ്, ബ്ലാക്ക് ഷൂസ്, ബ്ലാക്ക് സോക്സ് ആയിരിക്കണം. ഹെയർ പുട്ടപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു സ്റ്റഡ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് പറയാനുള്ളതെന്ന് പറയുന്നത്, ഓസ്കി ഒരു ഡെമോൺസ്ട്രേഷൻ പ്രാക്ടീസ് ആയിരുന്നാൽ കൂടി നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു അതൊക്കെ നമ്മൾ വെർബലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഡ്രഗ് എടുക്കുവാണെങ്കിൽ ഡ്രഗിനകത്ത് പ്രസിപ്പിറ്റേഷൻ ഉണ്ടോ, അതിൻ്റെ എക്സ്പയറി എന്താണ്, അത് വാലിഡ് ആണോ, ഡ്രൈ ആണോ, ഓപ്പൺ ആണോ, ഇൻടാക്റ്റ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ഉറക്കെ വെർബലൈസ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നല്ല, അത് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ബട്ട് ഇൻ കേസ് ഓഫ് ഹാൻഡ് ഹൈജീൻ, ലൈക്ക് നമ്മൾ 7 സ്റ്റെപ്സ് വഴിയാണ് ഹാൻഡ് ഹൈജീൻ ചെയ്യുന്നത്. പക്ഷേ അത് വെർബലൈസ് ചെയ്യേണ്ട കാര്യമില്ല, ബിക്കോസ് ഇറ്റ്സ് ഒബ്സേർവ്ഡ്. ഈ ഒബ്സേർവ് ചെയ്യാനൊക്കാത്തത്, എക്സാമിനർ ഒബ്സേർവ് ചെയ്യാനൊക്കാത്ത കാര്യങ്ങൾ, ഡ്രഗ്ഗ്, പിന്നെ ഒരു ഡ്രസ്സിങ് പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നമേ അത് ഇൻടാക്റ്റ് ആണോ, ഡ്രൈ ആണോ, അതിൻ്റെ എക്സ്പയറി ഡേറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെർബലൈസ് ചെയ്യുന്നത് നന്നായിരിക്കാം. അടുത്ത കാര്യം, എക്സാമിനേഷന് സ്കിൽ സ്റ്റേഷനിലെ നമ്മൾ പേഷ്യൻറ്റിൻ്റെ ഐഡൻറ്റിറ്റി ചെക്ക് ഉണ്ട്. ഐഡൻറ്റിറ്റി ചെക്ക് ചെയ്യുമ്പോൾ പേഷ്യൻറ്റിനോട് പേഷ്യൻ്റിൻ്റെ പേര് ചോദിക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുക, അതുപോലെ പേഷ്യൻറ്റിൻ്റെ ഒരു റിസ്റ്റ് ബാൻഡ് കാണും, ഇൻക്ലൂഡിങ് ദെയർ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, NHS നമ്പർ ആൻഡ് ഓൾ. അപ്പം അതും നമ്മൾ ചെക്ക് ചെയ്യുക. ആൻഡ് എഗെയിൻസ്റ്റ് വിത്ത് ദ ഡോക്യുമെൻറ്റേഷൻ, ഡോക്യുമെൻറ്റേഷനിലെ പേരും ഡേറ്റ് ഓഫ് ബർത്തും NHS നമ്പറും എല്ലാം ഈ റിസ്റ്റ് ബാൻഡുമായിട്ട് കറക്റ്റ് ആണോ, അതുപോലെ പേഷ്യൻ്റ് പറയുന്നതുമായിട്ട് കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അടുത്ത കാര്യം, നമ്മൾ ഏതൊരു സ്കിൽ സ്റ്റേഷൻ കഴിഞ്ഞാലും അവിടെയുള്ള ഡോക്യുമെൻറ്റേഷൻ കംപ്ലീറ്റ് ചെയ്തു എന്ന് നമ്മൾ ഉറപ്പാക്കണം. അതായത് ഒരു പ്രാവശ്യം നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്തത് കഴിഞ്ഞിട്ട് കൂടി നമ്മൾ ഡബിൾ ചെക്ക് ചെയ്യണം, എല്ലാ വാല്യൂസും കറക്റ്റാണോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കറക്റ്റാണോ, നമ്മുടെ സിഗ്നേച്ചർ ഉണ്ടോ, ഡേറ്റ് കറക്റ്റാണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കാം. ഇൻ കേസ് നമ്മളൊരു എറർ ചെയ്യുവാണെങ്കിൽ ഒരു സ്ട്രൈക്ക്, ഒരു ഒറ്റ വരം കൊണ്ട് അതിനെ എന്ത് ചെയ്യുക, മാറ്റുക. അല്ലാതെ ഇങ്ങനെ വെട്ടി അത് ഒത്തിരി അങ്ങ് ഇത് ചെയ്യരുത്, ഒറ്റ സ്ട്രൈക്ക് മാത്രം കൊടുക്കുക, എന്നിട്ട് നമ്മുടെ ഇനിഷ്യലും കൂടെ അവിടെ ഇടുക. പിന്നെ അടുത്ത കാര്യങ്ങൾ, അങ്ങനെ ഒരു ഡോക്യുമെൻറ്റേഷൻ ചെയ്യുമ്പോൾ പുതിയതായിട്ട് വരുന്ന ഒരു നേഴ്സിന് അല്ലെങ്കിൽ മറ്റൊരു നേഴ്സിന് അത് നന്നായിട്ടത് വായിക്കാനും അത് നോക്കാനും മനസ്സിലാകുന്ന രീതിയിൽ വേണം, അതായത് എലിജിബിളായിട്ട് വേണം അത് എഴുതാൻ വേണ്ടിയിട്ട്. ഇത്രയൊക്കെയാണ് ഓസ്കിയുടെ ടിപ്സായിട്ട് എനിക്ക് പറയാനുള്ളത്.
പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെയ്ക്കും നന്ദി.